അടങ്ങിയിരുന്ന എവിടെ? ശരിടാ. ഓക്കെടാ, ഞാൻ വിളിക്കാം. രവി എണ്ണിക്ക്. രവി വീണ്ടും വിളിക്കണം. വെള്ളോടി എന്താ അറിയാനാണ് എടുക്കണ്ടളിയാ. അപ്പൊ ഇതിൽ തീർന്നല്ലേ ഇന്ന്? എന്റെ പൊന്നളിയാ, ഉള്ള പൈസക്കിൽ ഞാൻ ഇത് വാങ്ങിച്ചു തന്നു. നീ തൽക്കാലം ഇത് വെച്ചൊന്ന് സമാധാനപ്പെടും. നീ പോടാ. ചുമ്മാ ഇരുന്ന് എന്നെ വെള്ളം അടിക്കണം പറഞ്ഞ് വിളിച്ചു കൊണ്ടിട്ട് ഒരു മാട്ട ബിയർ വാങ്ങിച്ചു തന്നിട്ട്. അളിയോ, വിചാരിച്ച സമയത്ത് കാശ് കിട്ടാത്തോണ്ടല്ലേ. നീ അടുത്ത ആഴ്ച ഒരു സമയത്താ ഞാൻ ഈ ചെലവാടത്താ. എടാ അത് അപ്പോഴല്ലേ ഒരാഴ്ച. നീ അത് ഇതൊന്നും സെറ്റ് ചെയ്യും. എന്തെങ്കിലും നടക്കൂ. ഇന്നിപ്പോ ഒന്നുമില്ല. ആകെപ്പാട് ഒരു 100 രൂപ ഉണ്ട്. അക്കൗണ്ടിലൊന്നുമില്ലടേ. എന്റെ അക്കൗണ്ടിൽ ഒരു 36 രൂപ ജട്ടി കയറിയിരിക്കുകയാണ്. നീ ഒരു 64 രൂപ ഇങ്ങോട്ട് ഇട്ട് തന്നാൽ 100 രൂപ ഇട്ട് നമുക്ക് എടുക്കാം. വേറെ ആരെങ്കിലും വിളിച്ചു നോക്കടേ. ആരെ വിളിക്കേ? വിളിക്കേണ്ടവരൊക്കെ വിളിച്ചു. ഒരു രക്ഷയില്ല. അയക്ക് മണി എങ്ങനെയാണ് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്നുള്ള പറ്റില്ല. അവൻ വിളിക്കണ്ടേ? നീ വേടാ ഇങ്ങോട്ട്. എല്ലാം ഫിനിഷ്. അതാ അവ എവിടെ? എപ്പോ വരും? ഇവിടെ എത്തി. വല്ല പറ്റൂടെ? യെസ് ബേബി. പോട്ടെ.
ആ തിരി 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 ഇങ്ങനെ തിരിക്കല്ലളിയാ ഇങ്ങനെ തിരിക്കല്ലളിയാ. എന്താണ് അതൊക്കെ വലിയ കഥയാണല്ലേ? ഓ കഥയൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. നീ നേരെ നോക്കി ഓടിയിട്ട് പോകുമ്പോറ്റേ ആകെ 90 അതിന് 90 കയറിയ പുല്ലേ. വേണ്ടളിയാ പൊന്നളിയാ വേണ്ട. സിഗരറ്റ് പിന്നെ ഇട് ഒരെണ്ണം കത്തിക്ക്. അവിടെ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ബ്ലൈൻഡ് സ്പോട്ടാണ്. Everything is under control, you know. It's a very modified car and I'm an expert driver, you know that. ചുമ്മാ എന്താ എന്നെ പൂമ്പാറ്റിയെന്ന് വിളിക്കണം. Wow. Drift ചെയ്യട്ടെ? വേണ്ട. പേടിച്ചാ? മൈക്കിൾ ഷൂമാക്കറൊക്കെ റേസ് ട്രാക്കിലാണ് നടത്തണത്. ഇത് സാധാ റോഡറേ താങ്ങൂലേ. നീ ഗ്ലാസ് വെക്ക്. Sure. നോക്കിയിറങ്ങേ. നീ ഒരു വീൽ ചെയർ എടുത്തോണ്ടോ? അച്ഛല് മോളെ പതുക്കെ ഇറങ്ങി. കൈ സൂക്ഷിച്ചു. കുഴപ്പമില്ല, നീ ഇരിക്കേ. ചേട്ടാ ചില്ലറയില്ല, നീ വെച്ചോ, ഞാൻ വാങ്ങിച്ചോളാം. ശരി. Thank you. പ്രജീബിനെ ഞാൻ പറയുന്നേ, നീ ഒരു ലോൺ എടുത്തിട്ട് കൂടുതൽ വണ്ടിയുടെ കാര്യം ആലോചിക്കും. ഊബർ എന്ന് പറഞ്ഞാലേ ലോൺ അടച്ചെടുക്കാൻ പറ്റും, പുതിയ വണ്ടി എടുക്കാൻ പറ്റും. പോരെ? മോള് വരുന്നേട്ടാ. അവളെത്തിയ അവളുടെ കാലിനെന്ത് പറ്റി? കാലിനെന്ത് പറ്റിയടി? നമുക്ക് പോണ്ടേ, ബാ. ഓ ഇവന്റെ ഒരു ഫോണ്. മുഹൂർത്തമായാലും നമ്മൾ അവിടെ എത്തൂല. ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കണം കേട്ടോ. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിന് കാരണം ശുചീകരണ സംവിധാനങ്ങളുടെ അപര്യാപ്തതയാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുമ്പോഴും മാലിന്യ നിർമ്മാർജ്ജനം ഇവിടെ കീറാമുട്ടിയായി തുടരുകയാണ്. മാലിന്യ സംസ്കരണത്തിന് വഴികളില്ല എന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്. കോളറ പടർന്നു പിടിക്കുമ്പോഴും ദിനം പ്രതി 100-ലേറെ പേർ വയറിളക്ക രോഗങ്ങളുമായി ചികിത്സ തേടുമ്പോഴും ചുറ്റിപ്പുറത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇന്ന് പാല് വന്നില്ലല്ലോ. ബസ് സ്റ്റാൻഡ് പരിസരത്ത് അയ്യോ, അപ്പൊ പാല് വരില്ലേ? പ്രവർത്തിച്ചിരുന്ന ഒരു ഹോട്ടലിന്റെ പിന്നാമ്പുറമാണിത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കോളറ മാത്രമല്ല അതിലും ഹലോ അനുസരിച്ചുള്ള സ്ഥാപനങ്ങളും ഉടമകളും. രാവിലെ ജോലി കഴിഞ്ഞ് കയറി വരുമ്പോഴത്തേക്ക് ചായ എടുത്ത് തരാൻ പറ്റില്ല. രാവിലെ പൗഡറും പൂച്ചി നിന്നോളും. കെട്ടിയെടുത്ത് എൻ്റെ അമ്മ എന്നെ പറഞ്ഞാൽ മതിയല്ലേ. ഇവർക്കൊക്കെ വേണ്ടി തന്നെ ജോലിയും ചെയ്യുന്നു പറഞ്ഞാൽ മതിയല്ലേ.
രാവിലെ പാല് വരാൻ താമസിക്കണമെങ്കിൽ ഒരു കവർ പാല് വാങ്ങിച്ചു വെച്ചൂടേടി. ഒരു സ്ട്രോങ് ചായ. അങ്ങോട്ട് നീങ്ങിരി. ചേട്ടാ ഒരു കട്ടൻ. ഹലോ, ആടാ പറ. ഞാൻ പോകുന്നില്ലടാ, അമ്മ അച്ഛനും പോകുന്നുണ്ട്. ഞാൻ പോയിട്ട് ഇപ്പം എന്തിനാ? കല്യാണം കൂടാൻ വന്നവർക്ക് താല്പര്യം നമ്മളെ കെട്ടിക്കാനാ. നമുക്ക് കുറച്ച് നാളും കൂടി ഇങ്ങനെ ജോളി ആയിട്ട് ജീവിക്കണം. അല്ല, താൻ പോകുന്നുണ്ടോ? ഏയ്, ഞാൻ റിസപ്ഷനിൽ പോകുന്നു. വേണ്ട വേണ്ട, ഞാൻ സ്കൂട്ടിയിൽ വന്നോളാം. വൈകിട്ട് ഒരുമിച്ച് സോറി മോളെ, സോറി. കുഴപ്പമില്ല കേട്ടോ. ഒന്ന് പറഞ്ഞിട്ട് അടിച്ചൂടാ. താൻ വേണമെങ്കിൽ നോക്കിയിരിക്കണായിരുന്നു. ഉണ്ടാക്കാനായിട്ട് രാവിലെ ഇറങ്ങി തിരിച്ചോളൂ. നമ്മളെവിടെ കാര്യം കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റു എന്നും പറഞ്ഞിട്ട് അടിച്ചൂടെ? വീട്ടിൽ നിന്ന് അഴിച്ചങ്ങ് വിട്ടേക്കും. താൻ പോടോ, എന്നെ കാണിച്ചു തരാടാ ഞാൻ. ഓ പിന്നെ വെറുതെ അയാള് പോട്ടറേ. ഇല്ല സാർ, അരമണിക്കൂർ ഞാൻ എത്തി. സോറി സാർ, ഞാൻ എത്തി. സോറി സാർ. ഇല്ല, എന്നെ ആവർത്തിക്കില്ല. ഞാൻ എത്തി. ഓക്കെ സാർ. എവിടെ നോക്കിയാണോ പക്ഷേ എത്ര പേർ കൊടുക്കാതെ പാലാണ് കിടക്കണമെന്ന് അറിയാടാ. ഞാൻ നാട്ടുകാരൊക്കെ എന്തൊരു സമാനം പറയും. ഇത്തിരി തിരക്കായി തെറ്റാണ്. മുന്നോട്ട് മുന്നോട്ട് പിന്നോട്ട് പോയിടാനായി ആശയില്ലാതാരുണ്ട്. പരസ്പരം കണ്ടുമുട്ടും അനേകമാം ജീവിതങ്ങൾ ആരൊരാൾ വരച്ചു വെച്ച രാശിതൻ കണക്കിലുള്ളതോ. കാലത്തിൻ ചൂതുതട്ടിൽ നീയുണ്ട്, ഞാനുണ്ട്. ഈ നീണ്ട
ബന്ധമുണ്ട് നേരുണ്ട് കിനാക്കളെ തോളിലേന്തി വിദൂരമാം പാതയിൽ നീ കാലിലുണ്ട് കർമ്മബന്ധ ചങ്ങലക്കുരുക്കിതെപ്പോഴും